മലയാള സാഹിത്യം 60 കൊല്ലത്തിനുള്ളിൽ വളർന്നിരിക്കുകയാണ്, തളർന്നിരിക്കുകയല്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പ്. ഏതേത് ശാഖകളിലാണ് വളർച്ച എന്ന് വെച്ചാൽ, ഈ നൂറ്റാണ്ടിൻ്റെ 20-ാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിലും ഒരു ഉത്തരാർദ്ധത്തിൻ്റെ പകുതി കവിതയ്ക്ക് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചെറുകഥയ്ക്കും നോവലുകൾക്കും ആണ് പിന്നെ പ്രാധാന്യം വന്നത്. ഇപ്പോൾ മലയാള സാഹിത്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കവിതയും നോവലും കഥയും നോവലുമാണ്, കവിത കുറച്ച് പിന്നിലാണ്. അങ്ങനെ ഒരു ഒരു പ്രത്യേകത ഉണ്ട് ശാഖാപരമായിട്ട്. പിന്നെ സാഹിത്യ മൂല്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത് പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആ പൂർവാർദ്ധത്തിൽ 30കളിലൊക്കെ, ഇപ്പോൾ പാശ്ചാത്യ സാഹിത്യത്തിലും ഒക്കെ ചുവന്ന ദശകം എന്നാണ് 30കളെപ്പറ്റി പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതി ലോകമൊട്ടാകെ വ്യാപിച്ചിരുന്നൊരു കാലഘട്ടമാണത്. നമ്മുടെ സാഹിത്യത്തിലും അതിൻ്റെ ആ ദശകത്തിൻ്റെ അന്ത്യത്തിലും തൊട്ട ദശകത്തിലും 40കളിലും 50കളിലും ഒക്കെ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുടിയൊഴിക്കൽ പോലുള്ളൊരു കൃതിയൊക്കെ ഉണ്ടായത് സോഷ്യലിസത്തിൻ്റെ ആഗമം അടുത്തു ഇതാ ഇമ്മിനൻ്റാണ്, ഇവിടെ ഉടനെ വന്നു വിപ്ലവം എന്നുള്ളൊരു സങ്കല്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ക്രമേണ വിപ്ലവത്തിനെ സംബന്ധിച്ചുള്ള സങ്കല്പങ്ങൾ ഇങ്ങനെ ക്ഷയിച്ച് ആശയം പരമായിട്ട് അംഗീകാരം ഉണ്ടെങ്കിലും അത് സമൂഹത്തിൽ പ്രായോഗികമായി തീരുന്നുള്ള സങ്കല്പം സാഹിത്യകാരന്മാരുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ മാഞ്ഞ് പോകുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പം അങ്ങനെ ഒരു ആശയപരമായിട്ടുള്ള ഒരു പരിവർത്തനം ഉണ്ട്. അത് കവിതയിലും നോവലിലും ചെറുകഥയിലും ഒക്കെ അത് പ്രതിഫലിച്ചിട്ടുമുണ്ട്. അതാണ് അതിനെപ്പറ്റി ചിന്താപരമായിട്ട് അല്ലെങ്കിൽ വൈകാരികമായിട്ട് ഉള്ള ഒരു പ്രാധാന്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനമാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥമൊക്കെ ആയപ്പോഴേക്കും ഒരു സിനിസിസം വരാൻ തുടങ്ങി. മോഡേണിസം വന്നതോടുകൂടി ഒന്നിലും വിശ്വാസമില്ല, ലോകം എന്തായാലും നന്നാവാൻ പോകണില്ല, സർവനാശം ആണ് വരാൻ പോകണം, ഇങ്ങനെയൊക്കെയുള്ള സർവനാശ അവബോധം, ഒരുതരം ലക്ഷ്യരാഹിത്യം, അത് സാഹിത്യത്തിൽ വളർന്നത് ഈ ആധുനികതാ പ്രസ്ഥാനത്തോടുകൂടിയാണ്. അങ്ങനെയൊക്കെയുള്ള ചില മാറ്റങ്ങളാണ് ആശയപരമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ 21-ാം നൂറ്റാണ്ടിൽ ഉത്തരാധുനികത എന്നൊക്കെ പേര് പലതും പറഞ്ഞാലും ഇപ്പോൾ അതിൻ്റെ സാമാന്യ സ്വരൂപം എന്താന്ന് വെച്ചാൽ, മനുഷ്യ ജീവിതത്തിൽ ഏതൊക്കെ തരത്തിൽ പ്രസക്തി ഉണ്ടോ വ്യക്തിക്കും സമൂഹത്തിനും, ആ വിഷയങ്ങളൊക്കെ അതാത് വ്യക്തികളുടെ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാം എന്നുള്ള ഒരു സ്ഥിതി ആണ് ഇപ്പോൾ ഉള്ളത്. ഒരുതരം ഫ്രീ ഫോളോ എന്നുള്ള ഒരു സങ്കല്പമാണ്. പഴയ കാലത്തെ പോലെ പുരോഗമന സാഹിത്യം അങ്ങനെ അല്ല, പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ ഉണ്ടായേ കഴിയൂ സാഹിത്യത്തിൽ, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിട്ട് വ്യക്തിനിഷ്ഠത അനുഭവനിഷ്ഠത ഇതിനൊക്കെ പ്രാധാന്യം വരുന്ന ഒരു കാലഘട്ടം, അങ്ങനെ ഒരു തരം സർവതന്ത്ര സ്വാതന്ത്ര്യം അത് വളർന്നു തുടങ്ങിയത് 20-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥത്തിൻ്റെ 2-ാം പകുതിയിലും പിന്നെ ഈ 21-ാം നൂറ്റാണ്ടിലും ഒക്കെ ആണ്. ഇപ്പോൾ സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന തരത്തിൽ എഴുതണം അല്ലെങ്കിൽ ഇന്ന ആശയം പ്രകടിപ്പിക്കണം അങ്ങനെയൊന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. അതൊക്കെ സാഹിത്യകാരന്മാരുടെ നോവലിസ്റ്റായാലും ചെറുകഥയായാലും കവിയായാലും അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളൊരു സമീപനം വന്നു. അങ്ങനൊരു വിശാലമായിട്ടുള്ള സമീപന രീതി ഈ പുരോഗമനപരമായ ചിന്താഗതിയുള്ളവർക്കും കൂടി വ്യക്തിക്ക് അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കണം എന്നുള്ളൊരു സമീപന രീതി വന്നു. അതാണ് പ്രധാനമായിട്ടുള്ള മാറ്റം. പിന്നെ വളർച്ച എന്ന് പറയുന്നത് നല്ല നല്ല കൃതികൾ ഉണ്ടാവുക എന്നുള്ളതാണല്ലോ. അതിൻ്റെ സംബന്ധിച്ചിടത്തോളം മലയാള സാഹിത്യം പിന്നെ ഇന്ത്യയിലെ മറ്റ് പ്രാദേശിക ഭാഷകളിലുള്ള സാഹിത്യത്തിൽ നിന്ന് ഒട്ടും പിന്നിലല്ല. അത് പക്ഷേ കേരളത്തിലുള്ള ചില നിരൂപകന്മാർ പറയാറുണ്ട് ഇവിടെ ഒന്നും ശരിയല്ല എന്ന്. പക്ഷേ എൻ്റെ ഒരു പക്ഷേ ഞാൻ പറയണത് നല്ല നല്ല കൃതികൾ ഇവിടെ പുതിയ ലോകത്തിൽ മറ്റ് പല ഭാഷകളിലും ഉണ്ടാകുന്നതിനോട് കിടപിടിക്കത്തക്ക വണ്ണം നല്ല കൃതികൾ മലയാള ഭാഷയിൽ ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ പലതിലും ഇല്ലാത്ത അത്തരത്തിലുള്ള ഒരു വളർച്ച മലയാളത്തിനുണ്ട്. അത് നോവലായാലും ചെറുകഥ ആയാലും മലയാളത്തിന് അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വികാസം ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. എനിക്ക് ഒരു അശുഭാത്മകമായിട്ടുള്ള സമീപന രീതിയല്ല ഉള്ളത്, പുരോഗതി തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇപ്പോൾ സങ്കുചിതമായിട്ടുള്ള ചിന്താഗതികൾ മതപരമായാലും അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയതയെ അടിസ്ഥാനപ്പെടുത്തിയായാലും കേരളത്തിലുള്ള സാഹിത്യകാരന്മാരുടെ ചിന്താഗതിയൊക്കെ വളരെ പുരോഗമനാത്മകം തന്നെയാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഒരു വലിയ വിഭാഗം അങ്ങനെ പുരോഗമനാത്മകമായ ചിന്താഗതിയുള്ളവരാണ്. പക്ഷെ അസഹിഷ്ണുത ഉള്ള ചില രാഷ്ട്രീയ കക്ഷികൾ ഈ സ്വതന്ത്ര ചിന്തയെ ഞെരിച്ചമർത്താനും ഒക്കെയുള്ള ഒരു സമാരംഭം ഉണ്ടല്ലോ, അത്തരത്തിലുള്ള സമാരംഭങ്ങൾ കേരളത്തിൽ അത്ര വിലപ്പോവാത്ത എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവിടെ ഒരു ഉറച്ച ഒരു അടിത്തറയുണ്ട് ചിന്തകന്മാർക്ക് സാഹിത്യകാരന്മാർക്ക് എന്ന് രാഷ്ട്രീയ കക്ഷികൾക്കും ഒക്കെ ഉള്ള വിശ്വാസം കൊണ്ടായിരിക്കണം. അപ്പോൾ കർണാടകത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ ഒക്കെ സംഭവിച്ചതുപോലെ സാഹിത്യകാരന്മാരെ കൊല്ലാനോ അല്ലെങ്കിൽ അവരുടെ നാവരിയാനോ അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുണ്ടായാൽ നടക്കില്ല കേരളത്തിൽ. അത്തരത്തിലുള്ള ഒരു പുരോഗതി കേരളത്തിന് അവകാശപ്പെടാം. മലയാളം ഒരു ഏത് ദേശത്തായാലും ശരി, ആ ദേശത്തെ ആളുകൾ പറയുന്ന ഭാഷയിൽ ഭരണം നടന്നാലേ അത് അവർക്ക് നേരിട്ട് പ്രയോജനപ്പെടൂ, അതിനെപ്പറ്റി സംശയമൊന്നുമില്ല. കാരണം സാമാന്യ മനുഷ്യരൊന്നും വിദേശ ഭാഷ കൈകാര്യം ചെയ്യുന്നവരല്ല ഒരു ദേശത്തിലും, അത് കേരളത്തിലും അതെ. സാമാന്യ മനുഷ്യർ ഇംഗ്ലീഷല്ല കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവർക്കിപ്പോൾ കോടതിയിലായാലും ശരി, അതല്ലെങ്കിൽ പിന്നെ ഹജൂർ കച്ചേരിയിലായാലും ശരി, അവിടെയുള്ള നടക്കുന്ന പ്രൊസീഡിങ്സൊക്കെ അവർക്ക് ശരിക്കും മനസ്സിലാകണമെങ്കിൽ അവരുടെ ഭാഷയിൽ വേണം. ഭരണം ആർക്ക് വേണ്ടിയാണ്? സാമാന്യ ജനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അതുകൊണ്ട് മലയാള ഭാഷയിലൂടെ ഈ രേഖകൾ കൈകാര്യം ചെയ്യൽ, കോടതിയിലെ പ്രൊസീഡിങ്സ് വരെ കയ്യിൽ കാര്യം ചെയ്യൽ, ഇതൊക്കെ അത്യാവശ്യമാണ്. അത് മലയാളം വളരണം എന്നുള്ള ഒരു ലക്ഷ്യമല്ല അതിന്. മനുഷ്യർക്ക് സ്വന്തം ഭാഷ വേണ്ട പോലെ ഉപകാരപ്പെടണം എന്നുള്ളതാണ്. സ്വന്തം ഭാഷ ഉണ്ടായിട്ടും ആ ഭാഷ അവരുടെ നിത്യജീവിതത്തിലെ പല കാര്യങ്ങൾക്കും ഉപകാരപ്പെടുന്നില്ല എന്നുള്ളൊരു നിലയിൽ നിന്ന് വളർന്ന് അത് അവരുടെ സ്വന്തം ജീവിതത്തെ എത്രത്തോളം സമ്പന്നമാക്കുമോ അത്രത്തോളം സമ്പന്നമാക്കാൻ അത് ഉപയോഗിക്കപ്പെടണം എന്നുള്ളതാണ്. അതല്ലാതെ ഇത് ഭാഷയുടെ ഒരു സങ്കുചിതമായ ഭാഷാഭിമാനം കൊണ്ടല്ല അത് പറയണത്, പ്രയോഗം മുൻനിർത്തിയിട്ടാണ്. ആളുകൾക്ക് പ്രയോജനം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? സ്വന്തം ഭാഷയിൽ വേണം. അതാണ് അതിൻ്റെ ഫിലോസഫി. അതല്ലാതെ വെറും ഒരു അഭിമാനത്തിൻ്റെ പേരിലല്ല ഭാഷാഭിമാനം എന്നുള്ളതിൻ്റെ, അങ്ങനെയൊക്കെ പറയും ആളുകൾ. പക്ഷെ അഭിമാനത്തിനേക്കാളേറെ ആവശ്യമാണ്. എന്തിന് ഭാഷ എന്തിനു വേണ്ടിയുള്ളതാണ്? ആശയവിനിമയത്തിന് വേണ്ടി അല്ലേ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പം അത് ഉപയോഗപ്പെടുന്നില്ല എന്ന് വന്നാൽ പിന്നെ ആ ഭാഷയ്ക്ക് എന്താ ചൈതന്യം? അതുകൊണ്ട് സ്വന്തം ഭാഷയിൽ എല്ലാ തരത്തിലുള്ള പ്രൊസീഡിങ്സും വേണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. പദങ്ങളൊക്കെ മറ്റു ഭാഷകളിൽ നിന്നൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് ഭാഷയുടെ ശൈലിയിൽ അന്യഭാഷയിലെ പദങ്ങൾ എത്രയെങ്കിലും വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രയോഗിക്കാം. പക്ഷേ ഈ വാക്യഘടനയോ അല്ലെങ്കിൽ വ്യാകരണപരമായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ അതൊക്കെ അന്യഭാഷയിലെ തീരുമ്പോഴാണ് ഈ വിഷമം വരുന്നത്. അതുകൊണ്ടാണ് പൂർണ്ണമായിട്ടുള്ള അന്യഭാഷാ പ്രയോഗത്തിലൂടെ മനുഷ്യരുടെ പുരോഗതി, മനുഷ്യരുടെ ജീവിതത്തിലെ അത്യാവശ്യങ്ങളും ഒക്കെയാണ് ബാധിക്കപ്പെടുന്നത്. അതുകൂടാതെ കഴിക്കാൻ വേണ്ടിയാണ് ഈ മലയാളം ഉപയോഗിക്കണം എന്ന് പറയേണ്ടത്. അല്ലാതെ മലയാള ഭാഷയെ രക്ഷിക്കണം, മലയാള ഭാഷ നിലനിൽക്കണം, മലയാള ഭാഷ നിലനിന്നാലേ നമ്മുടെ അഭിമാനം സംരക്ഷിക്കപ്പെടും, അങ്ങനെയുള്ള വിചാരങ്ങളൊക്കെ ഒന്നുമല്ല. പ്രയോജനം മാത്രം മുൻനിർത്തി പറയാണ്. ഭാഷ എന്തിനു വേണ്ടിയുള്ളതാണ്? ആശയ വിനിമയത്തിന് വേണ്ടി. അത് സാധിക്കണമെങ്കിൽ മലയാളം എല്ലാവർക്കും അറിയണം. അതുകൊണ്ട് സ്കൂളിലൊക്കെ മാധ്യമം മലയാളമാവണം എന്ന് വെച്ചാൽ ഒരു കാര്യം കൂടി കൂട്ടത്തിൽ പറയേണ്ടതുണ്ട്. പ്രാഥമിക രംഗത്തിൽ അവശ്യം ആവശ്യമാണ് മലയാള ഭാഷ മാധ്യമാവുന്നത്. ഒരു നാലാം ക്ലാസ് വരെയെങ്കിലും പ്രത്യേകിച്ച് മലയാളം മാധ്യമമാവേണ്ടത് കുട്ടികൾക്ക് ആശയം ശരിക്കും ഗ്രഹിക്കാൻ വേണ്ടിയാണ്. അതിപ്പോൾ ശാസ്ത്രപരമായാലും സാഹിത്യപരമായാലും വേറെ ഏതെങ്കിലും തരത്തിൽ ചിന്താപരമായാലും ഗ്രഹിക്കാൻ കഴിയണമെങ്കിൽ അത് അമ്മമൊഴി കൂടിയാണ്, അത് കുട്ടികൾക്ക് പരിചയപ്പെടുന്നത്. പക്ഷെ നേരെ മറിച്ച് ഇപ്പോൾ കേരളീയരാണ് അന്യദേശത്ത് ജനിച്ച് വളരുന്നവരാണെന്ന് വെച്ചാൽ അവർക്ക് അവിടെ മറ്റു ഭാഷയിലൂടെ ആശയവിനിമയമാവാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് ഭാഷയിലൂടെ ഈ ആശയവിനിമയം കുട്ടികൾ തുടങ്ങുന്നുവോ, വർത്തമാനം പറയാൻ തുടങ്ങുന്നത് ഏത് ഭാഷയിലാണോ ആ ഭാഷയിലൂടെയാണ് ആദ്യം ഈ ആശയം ജനിക്കുന്നത്. അതാണ് ഈ ശാസ്ത്രീയമായിട്ട് മലയാളം തന്നെ വേണം പ്രാഥമിക ഘടന, പ്രാഥമിക ഘട്ടത്തിലെങ്കിലും
മാധ്യമം എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ പിന്നിലുള്ള സത്യം വസ്തുത ശാസ്ത്രീയമായിട്ടുള്ള സാധുത ഉള്ള വസ്തുത ഇതാണ്. ഗ്രഹിക്കണമെങ്കിൽ അത് വേണം. പക്ഷെ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് മറ്റു ചില പ്രയോജനങ്ങളെ പറ്റി കൂടി ചിന്തിക്കേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ വലിയ വിജ്ഞാന ശാഖകൾ അനുഷ്ഠാനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവയൊക്കെ അപ്പപ്പോൾ എല്ലാ ലോകത്തിലുള്ള സകല പ്രാദേശിക ഭാഷകളിലും ഒരുപോലെ അതൊക്കെ പ്രസരിക്കും, പ്രചരിക്കും എന്ന് വിശ്വസിക്കാൻ നിർത്തിയില്ല. നമ്മുടെ ഭാഷയിലും ഇപ്പോൾ അത്യാധുനികമായിട്ടുള്ള പലതരത്തിലുള്ള ആശയങ്ങൾ, അത് ശാസ്ത്രത്തിലായാലും ശരി വൈജ്ഞാനിക രംഗത്തായാലും ശരി, അതെല്ലാം മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് എല്ലാം അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ തലം വരെ മലയാളത്തിലാവണം എന്നൊക്കെ പറയുന്നത് പ്രായോഗികതയെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ള കാര്യമാണ്. മാത്രമല്ല ഈ പ്രശ്നം അവിടെ ഇല്ല, ഏത് ഈ ഗ്രഹിക്കല എന്നത് അത് പ്രാഥമിക തലത്തിലേ ഉള്ളൂ. പിന്നെ അന്യമായൊരു ഭാഷ പഠിച്ചുണ്ടാക്കിയാൽ ആ ഭാഷയിലൂടെ ആശയവിനിമയം സാധ്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ, ഇംഗ്ലീഷ് ഭാഷ ഇന്ത്യയിൽ നിന്ന് തിരോധാനം ചെയ്യാൻ പോകുന്നില്ല. ഇനി അങ്ങനെ തിരോധാനം ചെയ്യാൻ വേണ്ടി പ്രയത്നിച്ചിട്ട് മനഃപൂർവ്വം അതിനെ ഓടിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നഷ്ടം നമുക്ക് തന്നെയാണ്. ബ്രിട്ടീഷുകാർ കുറച്ചു കാലം ഭരിച്ചതുകൊണ്ട് ഉണ്ടായിട്ടുള്ള ആകെ ഒരേ ഒരു നേട്ടം ഇംഗ്ലീഷ് ഭാഷ ഇന്ത്യക്കാർക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. 2% ആളുകളൊക്കെ അറിയുള്ളൂ എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷേ ആ 2% ആളുകൾക്ക് അത് കൈവശമുണ്ട്, ശക്തിവന്തമായി കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ള നിലനിർത്തേണ്ടതാണ്. അതാണ് എൻ്റെ അഭിപ്രായം. അതിന് ഈ അത്യുന്നത വിദ്യാഭ്യാസ തലത്തിലൊക്കെ മാധ്യമ മലയാളം എന്നൊക്കെ പറയ ശരിക്കുന്നതിൻ്റെ ഒന്നും ആവശ്യമില്ല. അന്താരാഷ്ട്ര തലത്തിൽ പത്ര പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനോ അതല്ലെങ്കിൽ ഭാഷണം നടത്താനോ ഒക്കെ നമ്മുടെ ഇളം തലമുറകൾക്ക് ശക്തി ഉണ്ടാവണമെങ്കിൽ അവർക്ക് ഒരു വിദേശ ഭാഷയിലുള്ള അത് പ്രയോഗിക്കാനുള്ള കഴിവ്, ഭാഷ പ്രയോഗിക്കാനുള്ള സിദ്ധി ഉണ്ടാവുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് ഭാഷയും മലയാളം പോലെ പഠിപ്പിക്കണം. പ്രത്യേകിച്ച് ഹൈസ്കൂൾ തലത്തിൽ ഇംഗ്ലീഷ് ഭാഷ പ്രധാനമായിട്ടുള്ള ഒരു പാഠ്യവിഷയം തന്നെ ആവണം. ഇംഗ്ലീഷിനെ തമസ്കരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നഷ്ടം ആരാത് ചെയ്യുന്നുവോ അവർക്ക് തന്നെയായിരിക്കും. അത് മലയാള ഭാഷ പ്രാഥമിക തലത്തിൽ മാധ്യമമാവണം എന്നുള്ളത് പോലെ ഏത് തലത്തിലും ഈ ഭാഷ വിദേശ ഭാഷ ഗ്രഹിക്കാൻ വിദേശ ഭാഷയിൽ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ളൊരു കഴിവ് ഉണ്ടാവുന്നതും നല്ലതാണ്. ഹൈസ്കൂൾ തലത്തിലോ അല്ലെങ്കിൽ കോളേജ് തലത്തിലോ ഒക്കെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു വൈദഗ്ധ്യം കുട്ടികൾക്ക് ഉണ്ടാകുന്ന തരത്തിലും കൂടി വേണം. അതായത് ഇംഗ്ലീഷ് രണ്ടാം ഭാഷ ആയിക്കോട്ടെ, പക്ഷെ രണ്ടാം ഭാഷ എന്നുള്ള നിലയ്ക്ക് ആശയവിനിമയത്തിന്, അതായത് സംസാരിക്കാൻ, ഭാഷണം ചെയ്യാൻ ആ ഭാഷ ഉപയോഗിക്കാൻ കഴിയണം. അതാണ് അത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. വളരെ പ്രധാനമായിട്ടുള്ള പല ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോൾ നോവലുകളുടെ കാര്യത്തിലാണെങ്കിൽ ശ്രീരാധാകൃഷ്ണൻ, ആനന്ദ്, ഇങ്ങനെ ഇത്തരത്തിലുള്ള ചില നോവലിസ്റ്റുകളുണ്ടല്ലോ, അവരൊക്കെ വിദേശ ഭാഷകളിലുണ്ടാകുന്ന സാഹിത്യ കൃതികളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള കൃതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എഴുതിയത് മലയാളത്തിലാണ് എന്നുള്ളത് കൊണ്ട് അതിന് വിശ്വ സാഹിത്യ രംഗത്ത് അംഗീകാരം കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അതുകൊണ്ട് അവയുടെ മൂല്യം ഇല്ലാതാവണില്ല. അങ്ങനെ നമുക്ക് നല്ല തല ഉയർത്തി മലയാളത്തിൽ നിൽക്കത്തക്ക വണ്ണം പ്രാധാന്യമുള്ള പല കൃതികളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് അടുത്ത കാലത്ത്. MT വാസുദേവൻ്റെ ചില കൃതികൾ, അതുപോലെ ആനന്ദിൻ്റെ കൃതികൾ, രാധാകൃഷ്ണൻ്റെ കൃതികൾ, പിന്നെ നമ്മുടെ പുതിയ പഴയ പല എഴുത്തുകാരുടെയും കൃതികൾ ഒക്കെ വിശ്വസാഹിത്യത്തോട് കിടപിടിക്കത്തക്ക തരത്തിലുള്ള കൃതികൾ ഉണ്ടാകുന്നുണ്ട് മലയാളത്തിൽ. പക്ഷെ അത് വേണ്ട തരത്തിൽ അംഗീകരിക്കപ്പെടാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അവ വിദേശത്ത് പ്രചരിപ്പിക്കാനുള്ള ഒരു മാധ്യമമോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഉത്സാഹമോ വേണ്ടത്ര ഇല്ല. നമ്മുടെ നാട്ടിൽ തന്നെ അതൊക്കെ അംഗീകരിക്കപ്പെടുക എന്നല്ലാതെ പുറത്തേക്ക് അത് അയക്കാൻ വേണ്ട തരത്തിലുള്ള ശ്രമങ്ങൾ വലിയ തലത്തിൽ നടക്കുന്നില്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റി തലത്തിലോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ തലത്തിലോ ഒക്കെ നല്ല കൃതികളൊക്കെ വിദേശങ്ങളിൽ പ്രചരിപ്പിക്കാനുള്ള ഒരു അതിനുള്ളൊരു ഉപാധിയോ അതല്ലെങ്കിൽ അതിനുള്ളൊരു ഉപകരണമോ
അതിനുള്ളൊരു സംവിധാനമോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിപ്പോൾ ഈ മലയാള യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഉത്തമ കൃതികളൊക്കെ അന്യഭാഷകളിലേക്ക് എത്രയും വേഗത്തിൽ പ്രചരിപ്പിക്കാൻ കഴിയണം എന്നുള്ളത്. അപ്പോൾ സാറാ ജോസഫിൻ്റെ ചില കൃതികൾ അതൊക്കെ ഈ ഉയർന്ന തലത്തിൽപ്പെട്ട കൃതികളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മലയാള സാഹിത്യം അങ്ങനെ ഒട്ടും പിന്നിലൊന്നുമല്ല. ചെറുകഥ പ്രത്യേകിച്ചും അതിപ്പോൾ ഒരു എടുത്തു പറയാൻ ഏതെങ്കിലും ഒരു വ്യക്തി എടുത്തു പറയാനില്ല, ഈ പറഞ്ഞവരൊക്കെ ചെറുകഥകളും എഴുതുന്നവരാണ്. പിന്നെ ചെറുകഥകൾ മാത്രം എഴുതുന്നവർ ടി പത്മനാഭനെയൊക്കെ പോലെ ചെറുകഥകൾ മാത്രം എഴുതുന്നവരുണ്ട്. പക്ഷെ അവയുടെയൊക്കെ ഈ നിലവാരം നോക്കിയാൽ ലോക ഭാഷകളിൽ ഉള്ള സാഹിത്യങ്ങൾ ഒട്ടും പിന്നിലൊന്നും അല്ല മലയാളം. ഇത് വെറുതെ ഒരു ദുരഭിമാനം കൊണ്ട് പറയുന്നതല്ല, ആത്മാർത്ഥമായിട്ട് തോന്നിയ അഭിപ്രായം പറയുന്നതാണ്. പിന്നെ എന്നെപ്പറ്റി ഞാനിങ്ങനെ നല്ലതേ പറയുമെന്നുള്ള ഒരു കുപ്രസിദ്ധി ഉള്ളത് കൊണ്ട് ആ മട്ടിലാണ് അത് പറയണതെന്ന് വ്യാഖ്യാനിക്കപ്പെടുമായിരിക്കും, അത് വേറെ കാര്യം. എന്തായാലും എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം മലയാള സാഹിത്യത്തിന് അഭിമാനിക്കാൻ വകയുണ്ടെന്നാണ്. പുതിയ വിജ്ഞാന ശാഖകൾ പലതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സൈബർനെറ്റിക്സ് പോലുള്ള വിഷയങ്ങളിലൊക്കെ ഇത് ലോകവ്യാപകമായിട്ടുള്ളൊരു പുരോഗതിയാണ്, ഒരു വികാസം, വൈജ്ഞാനിക വികാസം ആണ്. അപ്പോൾ എന്തെല്ലാം വൈജ്ഞാനിക വികാസങ്ങൾ ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്നുണ്ടോ അതൊക്കെ പ്രതിഫലിക്കണം. ഇപ്പം നമ്മുടെ കുട്ടികൾ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ അനവധിയാണ്. വേറെ ഏത് നാട്ടിലോടും കമ്പയർ ചെയ്താൽ കേരളത്തിൽ ഈ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ അറിവും പ്രായോഗികമായിട്ടുള്ള പരിചയവും ഒക്കെ ഉള്ളവർ എത്രയോ ഉണ്ട്. അപ്പം അവർക്ക് അവരുടെയൊക്കെ ആ നിലവാരത്തിൽ ഉള്ള കൃതികളും ഉണ്ടാവണം, അഥവാ ഉണ്ടാവണം എന്നല്ല, ക്രമേണ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു വികാസം ആണ്. അപ്പോൾ പഴയ രീതിയിലുള്ള കവിതയോ പഴയ രീതിയിലുള്ള നോവലോ ഒക്കെ നിലനിന്ന് പോകുന്നില്ല, പല പല മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങൾ വരുന്നതിൽ ഒന്ന് പ്രധാനപ്പെട്ടത് ഒരു മിക്സഡ് ലാംഗ്വേജ് ആയിരിക്കും ഒരു പക്ഷേ മാധ്യമം. മിക്സഡ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ മലയാളം ഉണ്ടാവും, അതിൻ്റെ മറ്റു തരത്തിലുള്ള ഭാഷകളിൽ നിന്ന്. ഉദാഹരണത്തിന് ഈ ഇൻഫർമേഷൻ ടെക്നോളജി പോലുള്ള വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പം അന്യഭാഷാപദങ്ങൾ കൂടാതെ കഴിയില്ല. അമ്മങ്ങനെ ഒരു മിശ്രണം ചെയ്തൊരു ഭാഷയിൽ എഴുത്ത് ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അതൊക്കെ അതാത് പദങ്ങൾ അപ്പപ്പം മലയാളമാക്കി പ്രയോഗിക്കണമെന്ന് നിഷ്കർഷിക്കുന്നത് അത് സ്വാഭാവികത അതിക്രമിക്കലായിരിക്കും, അൺനാച്ചുറലാണ്. ആളുകൾ ഏതെല്ലാം തരത്തിൽ ഭാഷണം ചെയ്യുന്നത് സ്വാഭാവികമായി തീർന്നിട്ടുണ്ടോ ആ തരത്തിൽ തന്നെ നോവലിലും ഒക്കെ വരാം. പക്ഷേ ഇതൊന്നും അറിയാത്ത ആളുകളില്ലേ എന്ന് ചോദിക്കും, അവർക്കിത് മനസ്സിലാവില്ല എന്നുള്ളത് വേറൊരു കാര്യം. അതായത് കേരളത്തിലെ 3,35,00,000 ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന തരത്തിലുള്ള കൃതികളെ രചിക്കാവൂ എന്നൊക്കെ നിശ്ചയിച്ചാൽ അത് ജനകീയതയുടെ കാര്യത്തിലൊക്കെ ശരിയാവും, പക്ഷെ അത് പ്രായോഗികതയുടെ കാര്യത്തിൽ ശരിയാവില്ല. അപ്പോൾ അതാത് കാലത്ത് ആരാണോ സാഹിത്യം നിർമ്മിക്കുന്നത് ആ ആൾ കൈകാര്യം ചെയ്യുന്ന ഭാഷ സ്വാഭാവികമായി വരും, അതിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവും. ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉള്ളിലുള്ളത് എന്നൊരു പുസ്തകം ഉണ്ട് സീതാദാസൻ. അത് ഈ കമ്പ്യൂട്ടർ സയൻസിനോടും മറ്റൊക്കെ ബന്ധപ്പെട്ട വസ്തുക്കൾ ആ ശാസ്ത്രശാഖയിൽ പരിജ്ഞാനമില്ലാത്തവർക്ക് അത് മനസ്സിലാവില്ല എന്ന് വെച്ചിട്ട് ആ കൃതി മൂല്യവത്തല്ല എന്ന് പറയാൻ പറ്റുമോ? കേരളത്തിലെ ഈ 3.5 കോടി ജനങ്ങളിൽ അത് മനസ്സിലാവുന്നവർ എത്ര പേരുണ്ടാവും എന്ന് ചോദിച്ചാൽ 1% പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ ന്യൂനപക്ഷത്തിൻ്റെ ആയിട്ടുള്ള സാഹിത്യം വന്നു ചേരും, അതും സ്വാഭാവികമാണ്. അപ്പോൾ ബഹുഭൂരിപക്ഷം ഇത് മനസ്സിലാക്കത്തക്ക വണ്ണം വളരണം എന്നല്ലാതെ ഇത്തരത്തിലുള്ള കൃതികൾ ഉണ്ടാവരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതാണ് എൻ്റെ അതിനെ സംബന്ധിച്ചുള്ള സമീപനം. പുരോഗതി മനുഷ്യ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിൽ ഉണ്ടാകുന്നുണ്ടോ ആ പുരോഗതിയൊക്കെ അതത് തരത്തിൽ അതത് കാലഘട്ടത്തിലെ സാഹിത്യത്തിൽ പ്രതിഫലിക്കും. അതിപ്പോൾ നിരൂപണം രൂപകരല്ലാത്തവർ പറയണത് നിരൂപണം മലയാളത്തിൽ നടക്കണില്ല എന്നാണ്. നിരൂപകർ മാത്രമേ പറയുന്നുള്ളൂ നിരൂപണം ഉണ്ടെന്ന്. മറ്റുള്ളവർ പറയണത് നിരൂപണം ഇല്ല മലയാളത്തിൽ നിന്നാണ്.
ഞാനിപ്പോ നിരൂപണത്തിന്റെ ഒരു വക്താവ് എന്നുള്ള നിലയ്ക്ക് നിരൂപണം കയമായി നടക്കുന്നുണ്ട് എന്ന് പറയാനുള്ള ബാധ്യത ഉണ്ടെങ്കിലും അങ്ങനെ ആ ബാധ്യത ഞാൻ അനുഷ്ഠിക്കുന്നില്ല. നിരൂപണം അത്ര മുണ്ടശ്ശേരിയുടെയോ കുട്ടികൃഷ്ണമാരാരുടെയോ പിന്നെ എം പി പോളിന്റെയോ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെയോ ഒക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നിരൂപണത്തിന്റെ ഒരു ഒരു വാഴ്ച ഉണ്ടല്ലോ, ഒരു രാജകീയമായ ഒരു വാഴ്ച ഉണ്ടായിരുന്നു നിരൂപണത്തിന്. ആ വാഴ്ചയുടെ കാലമൊക്കെ പോയി, നിരൂപകന്മാർ നിരൂപിച്ചാലും കൊള്ളാം നിരൂപിച്ചില്ലെങ്കിലും കൊള്ളാം, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടം പോലെ എഴുതുന്ന നിർമ്മാതാക്കൾ ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിരൂപകർ തെളിച്ച വഴിക്ക് എഴുത്തുകാർ നടക്കും എന്ന ഒരവസ്ഥ ഇപ്പം ഇല്ല. ഒരു കാലത്ത് ഉണ്ടായിരുന്നു കേസരി ബാലകൃഷ്ണപിള്ളയൊക്കെ തെളിച്ച വഴിക്ക് എഴുതുന്ന ആളുകൾ നടക്കുന്ന ഒരു കാലം. ഇന്നിപ്പോൾ ഇന്നത്തെ നിരൂപകന്മാർ അത്തരത്തിൽ ഒരു വഴി തെളിച്ചു കൊടുക്കാൻ പറ്റിയവരെ ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അവര് പലതും പറയുന്നു, ഞാൻ ഉൾപ്പെടെയുള്ള ആള് പലതും പറയുന്നു നിരൂപണം എന്നുള്ള നിലയ്ക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൃതികൾ അപഗ്രഥിക്കാനാണ് ശ്രമിക്കാറ്. അതല്ലാതെ കൃതികളെ സംബന്ധിക്കാത്ത ചില കാര്യങ്ങൾ കൃതികളോട് ബന്ധപ്പെടുത്തിയിട്ട് തീരെ ഇറളവൻ്റ് ആയിട്ടുള്ള അപ്രസക്തമായിട്ടുള്ള പലതും പ്രതിപാദിക്കാനുള്ള ഒരു ഉപകരണമായി അതിനുള്ള ഒരു ഉപായമായി സാഹിത്യത്തിനെ കാണുക എന്നുള്ള ഒരു സമീപന രീതിയല്ല എൻ്റേത്. ഞാൻ എപ്പോഴും കൃതികളെ സമീപിക്കുന്നു, കൃതികളിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന്. അപ്പം അത് ഒരു ഇൻ്റർപ്രിറ്റേറ്റീവ് സമീപനമാണ്, ഒരു വ്യാഖ്യാനാത്മകമായ സമീപനം. അത് നിരൂപണമേ അല്ല എന്ന് വിശ്വസിക്കുന്ന ആളുണ്ട് കേരളത്തിൽ. അതുകൊണ്ട് എല്ലാ തരത്തിലും നിരൂപണത്തിൻ്റെയും ഒരു വക്താവ് എന്ന് എനിക്ക് എന്നെ പറ്റി അവകാശപ്പെടാൻ പറ്റില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. പക്ഷെ വ്യാഖ്യാനാത്മകമായ നിരൂപണത്തിനുള്ള പ്രാധാന്യം എന്താണെന്ന് എൻ്റെ അഭിപ്രായം പറയാം. അത് സാഹിത്യകൃതി പിന്നെ പലതരത്തിൽ വീക്ഷിക്കാം, ഒരു തരത്തിൽ രണ്ടു തരത്തിലല്ല, പലതരത്തിൽ വീക്ഷിക്കാം. അപ്പൊ ഏത് കൃതി ഏതെല്ലാം തരത്തിൽ വീക്ഷിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് വായനക്കാരന് ഒരു വെളിച്ചം പകരൽ എന്ന് പറയാൻ പറ്റില്ല, വായനക്കാരന് അതിനെപ്പറ്റി ചിന്തിക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കൽ, അത് നിരൂപകന് സാധ്യമാണ്. ആ ഒരു വഴിയാണ് ഞാൻ പലപ്പോഴും കൈക്കൊള്ളാറുള്ളത്. പിന്നെ ഒരു കൃതി നമ്മെ എങ്ങനെ അഫക്റ്റ് ചെയ്യും അത് അവതരിപ്പിക്കുക. ഒരു കൃതി ഞാൻ വായിച്ചിട്ട് ആ കൃതി എന്നെ ഏത് തരത്തിൽ ബാധിച്ചു എന്ന് പറയുക, അത് എൻ്റെ ഒരു അവകാശമാണ്. അത്തരത്തിൽ നിരൂപണം ചെയ്യലാണ് ഞാൻ. പക്ഷെ ഇത് ഈ സമീപന രീതി മറ്റു പലർക്കും ഇല്ല. അവർ പല തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഇതിൽ നിന്ന് ബന്ധപ്പെടാത്ത, ഉദാഹരണത്തിന് ദളിത സാഹിത്യം അല്ലാത്ത ഒരു കൃതി, ആ കൃതി വെച്ചിട്ട് അതിൽ ഏതെല്ലാം തരത്തിൽ ദളിത സാഹിത്യത്തിൻ്റെ സ്വഭാവങ്ങൾ പ്രതിഫലിച്ചു പ്രതിഫലിക്കാതിരുന്നു അത് അവതരിപ്പിക്കുക. അതല്ലെങ്കിൽ ഫെമിനിസം അതിന് എത്രത്തോളം പ്രസക്തി ഉണ്ട് പ്രസക്തി ഇല്ല അത് അവതരിപ്പിക്കുക. അപ്പം ആ കൃതി ഇതിനൊന്നിനും പ്രസക്തി ഇല്ലാത്തൊരു കൃതിയാണെങ്കിലും അതിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ അന്വേഷിക്കാൻ പുറപ്പെടുക, അത് അത് നിരൂപണം ചിലത് അതിൽ വെച്ചുകെട്ടുകളാണ് എന്നാണ് എൻ്റെ പക്ഷം. പ്രസക്തി അനുസരിച്ച് ഏത് വിഷയത്തെയും അപഗ്രഥിക്കുന്നതാണ് ശരിയായിട്ടുള്ള നിരൂപണ മാർഗം. ഇപ്പോൾ മലയാള സമൂഹം സാഹിത്യത്തിന് അത്ര വളരെ നെഞ്ചേറ്റി ലാളിക്കുന്നു എന്നൊക്കെ പറയണമ്പോൾ സംശയമാണ്. ഇപ്പോൾ ആസ്വാദക സമൂഹത്തിൻ്റെ ഒരു അഭിരുചി ആകെ മാറിപ്പോയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ദൃശ്യമാധ്യമങ്ങൾ രംഗം കൈയടക്കിയതോടുകൂടി സാഹിത്യത്തിൽ നിന്ന് ആളുകൾ ക്രമത്തിൽ പിന്നോക്കം പോവുകയാണ്. മനുഷ്യർക്ക് സമയം പണ്ടത്തെ പോലെ തന്നെ 24 മണിക്കൂറല്ലേ എപ്പോഴും ഉള്ളൂ. പക്ഷേ ആസ്വാദനത്തിൻ്റെ അല്ലെങ്കിൽ അഭിരുചിയുടെയൊക്കെ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള ചില കലാരൂപങ്ങൾ, ശില്പമായാലും ശരി സംഗീതമായാലും ശരി സാഹിത്യമായാലും ശരി, എല്ലാം പുതിയ പുതിയ പല രൂപങ്ങളിൽ പ്രകടമാവുന്നു. അത് ഈ ഇലക്ട്രോണിക് മാധ്യമം ദൃശ്യമാധ്യമം അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു. അപ്പോൾ ആളുകളുടെ ശ്രദ്ധ അതിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായും പുസ്തകങ്ങളിലേക്ക് ശ്രദ്ധ കുറയും. അതുകൊണ്ട് വലിയ കൃതികളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും വായനക്കാർ ചെറിയ ഒരു
ശതമാനം ആയിത്തീരും. അത് കാലഘട്ടത്തിന്റെ സ്വഭാവം എന്നുള്ള നിലയ്ക്ക് അംഗീകരിക്കാതെ പറ്റില്ല. കഴിഞ്ഞ 60 വർഷം എന്ന് പറഞ്ഞാല് കവിത്രയത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു. അതിന്റെ പിന്നാലെ വന്നവര്, ഉദാഹരണത്തിന് ജി ശങ്കരക്കുറുപ്പ്, എടശ്ശേരി ഗോവിന്ദ് നായർ, പിന്നെ എൻ വി കൃഷ്ണ വാര്യർ, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, വൈലൂപ്പിള്ളി ശ്രീധരമേനോൻ, അക്കിത്തം, ഉളപ്പമണ്ണ, ഇങ്ങനെ ഒരു വലിയ സംഘം കവികൾ. പിന്നെ തകഴി ശിവശങ്കരപിള്ള, കേശവദേവ്, പിന്നെ ഉറൂബ്, അങ്ങനെ അവരുടെ ഒരു തലമുറയിലുള്ള പ്രധാനപ്പെട്ട നോവലിസ്റ്റുകൾ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്ന എം ടി വാസവൻ നായർ, പിന്നെ ചെറുകഥയിൽ മാധവിക്കുട്ടി, ടി പത്മനാഭൻ മുതലായവർ, ഇവരൊക്കെ വളരെ പ്രമാണപ്പെട്ടവരാണ്. കവിതയിൽ ബാലാമണിയമ്മയുടെ കാലഘട്ടത്തിൽ ബാലാമണിയമ്മ ഒരു വലിയ ശക്തിയായിരുന്നു. വാസ്തവത്തിൽ വേണ്ട പോലെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും, തിരിച്ചറിയപ്പെട്ടിട്ടില്ലെങ്കിലും ബാലാമണിയമ്മ ഒരു സ്ത്രീകൾക്ക് എത്തിച്ചേരാവുന്ന ബൗദ്ധിക മഹത്വത്തിൻ്റെ പാരമ്യത്തിൽ എത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ ആണ് ബാലാമണിയമ്മ. ഇന്ത്യയിലെ ഏത് സ്ത്രീ കവികളെയും അസക്കരിക്കുന്ന തരത്തിലുള്ളൊരു ശക്തി ബാലാമണിയമ്മയ്ക്ക് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട വ്യക്തികൾ, അവർ സാധാരണക്കാരുടെ അടുത്ത് വേണ്ടത്ര എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം ഉദാഹരണത്തിന് ബാലാമണിയമ്മ ചിലത് ചില കവികളെ അങ്ങോട്ട് ബ്രാൻഡ് ചെയ്യാണ്. അമ്മ അമ്മ എന്നുള്ളൊരു വ്യക്തിത്വം മാത്രമേ ഉള്ളൂ ബാലാമണിയമ്മയ്ക്ക്. അത് വളരെ ഉപരിപ്ലവമായിട്ടുള്ള ഒരു സമീപന രീതിയാണ്. ആദ്യകാലത്ത് അമ്മ എന്നുള്ള ആ വികാരത്തിന് പ്രാധാന്യമുള്ള കവിതകൾ കുറച്ച് എഴുതിയിട്ടുണ്ടെന്ന് വെച്ചാലും അതുമാത്രമൊന്നുമല്ല ബാലാമണിയമ്മയുടെ കവിതയുടെ മഹത്വത്തിന് അടിസ്ഥാനം. മനുഷ്യ ജീവിതത്തിൻ്റെ മറ്റ് പല സമസ്യകൾ, ഉദാഹരണത്തിന് ഈ വർഗ സംഘടനം പോലുള്ള സമസ്യകൾ, അതൊക്കെ അവരെ വളരെയധികം സ്പർശിച്ചിട്ടുണ്ട്. അവതരിപ്പിക്കുന്ന രീതി പക്ഷേ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ്. ചില പ്രതീകാത്മകമായിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെയൊക്കെ, ഇപ്പോൾ പരശുരാമൻ പോലുള്ള അഴുവിൻ്റെ കഥ പോലുള്ളൊരു കൃതിയിലാണെങ്കിൽ പരശുരാമൻ്റെ ബിംബം എടുത്ത് ഉപയോഗിക്കുകയാണ്. എന്തിനു വേണ്ടി? ഹിംസ അഹിംസ എന്നുള്ള രണ്ട് ആശയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സന്ദർഭത്തിൽ ഹിംസ എത്രത്തോളം മനുഷ്യ ജീവിതത്തിൽ വിജയിക്കണം എന്നുള്ളത് സംബന്ധിച്ച് താത്വികമായിട്ടുള്ള, ദാർശനികമായിട്ടുള്ള ഒരു വീക്ഷണം. അപ്പോൾ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒക്കെ കഴിഞ്ഞ് ഈ ഹിംസ ചെയ്തിട്ടുള്ള ആൾ ആ മഴു വലിച്ചെറിയുകയാണല്ലോ. അപ്പോൾ ഹിംസയുടെ മാർഗം എന്നേക്കും പരാജയപ്പെടാനുള്ളതാണ് എന്നൊരു ആശയം കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ പുരാണ കഥാപാത്രത്തെ എടുക്കുകയാണ്. പക്ഷെ ഇത് മനസ്സിലാക്കാത്ത ആളുകൾ എന്ത് വിചാരിക്കുന്നു? ഈ കാലഘട്ടത്തിൽ പരശുരാമൻ്റെ കഥ പറയുന്നതിന് ഇപ്പം എന്താ പ്രസിദ്ധി എന്ന് അതിനെ ഉപരിപ്ലവമായി സമീപിക്കുകയാണ്. പരശുരാമൻ്റെ കഥ പറയാൻ വേണ്ടി അല്ല മഴുവിൻ്റെ കഥ എഴുതുന്നത്. മഴുവിൻ്റെ കഥ എഴുതുന്നത് ഹിംസ എന്ന ആശയം, ഹിംസ ഹിംസയെ ജനിപ്പിക്കുന്നു എന്നല്ലാതെ ഹിംസ ഒരിക്കലും ശാന്തി ഉണ്ടാക്കുകയില്ല എന്നൊരു സമീപന രീതി. അപ്പോൾ അത് ഏത് ആശയത്തിൻ്റെ ഒരു പ്രച്ഛന്ന രൂപമാണ്? രക്തരൂഷിതമായിട്ടുള്ള വിപ്ലവം വേണോ അതോ സമാധാനപരമായിട്ടുള്ള പരിവർത്തനം ഉണ്ടാവണോ എന്നുള്ള പ്രശ്നമായി അത് മാറുകയാണ്. അങ്ങനെ സമകാലികമായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ ഇങ്ങനെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് വേണ്ടത്ര അറിയപ്പെടാതെ പോകുന്നു. ഇവരൊക്കെ വളരെയധികം അഗാധമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനും സാഹിത്യത്തെ മഹത്വ പാരമ്പര്യത്തിലേക്ക് ഉയർത്താനും ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ് ഞാൻ ഈ പറഞ്ഞ കവികളെല്ലാം. അതുപോലെ പോപ്പുലാരിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ തകഴിയെ പോലുള്ള ആളുകളും ഒക്കെ സാമാന്യ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ഒക്കെ അങ്ങേയറ്റത്തോളം വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ തലമുറയിലും ഉണ്ട് പ്രധാനപ്പെട്ട കുറച്ച് വ്യക്തികൾ. നമ്മൾ വളരെയധികം വികസിച്ചിരിക്കുന്നു, പുരോഗമിച്ചിരിക്കുന്നു എന്നുള്ളൊരു ധാരണ സാമാന്യനുണ്ട്. പല കാര്യത്തിലും അത് ശരിയാണ്. ഇപ്പോൾ മനുഷ്യരുടെ സംഖ്യ നോക്കുകയാണെങ്കിൽ അന്ന് 1,35,00,000 ഉണ്ടായിരുന്നത് ഇപ്പോൾ 3,35,00,000 ആയിട്ടുണ്ട്. ഈ വളർച്ച നമ്മുടെ സന്താന നിയന്ത്രണത്തിൻ്റെ സ്വഭാവത്തെ കൂടി പ്രതിഫലിപ്പിക്കുന്നുണ്ട്.
ഇത്രയും കാലത്തിനുള്ളിൽ 60 കൊല്ലത്തിനുള്ളിൽ ഇത്ര കുറച്ചായിരിക്കില്ല മറ്റു രാജ്യങ്ങളിലെ മറ്റു ദേശങ്ങളിലെ ജനസംഖ്യാ വൃദ്ധി വർധന. അപ്പൊ കേരളം ജനസംഖ്യാ വർധനയിൽ നിയന്ത്രണം ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റ് പല ദേശങ്ങളെ അപേക്ഷിച്ച് ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട് കേരളം. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ മെച്ചങ്ങളും ഉണ്ട്. ഉള്ള റിസോഴ്സസ് വിഭവങ്ങൾ ഉള്ളതനുസ ആളുകൾ വളരെ സംഖ്യ കൂടുന്നില്ല എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായി ഉള്ളത് എല്ലാവർക്കും കൂടി പങ്കിടുമ്പോൾ പുരോഗതി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ കേരളത്തിന് പുരോഗതിയുണ്ട്. പക്ഷേ അതുപോലെ പല കാര്യങ്ങളിൽ ജനസംഖ്യ മാത്രമല്ല, ഇപ്പോൾ ഉത്പാദനത്തിൻ്റെ കാര്യമാണെങ്കിൽ 380 കോടി ആ കാലത്ത് ഉണ്ടായിരുന്നത് 520,000 കോടി ആയി വർദ്ധിച്ചിട്ടുണ്ട്. എന്തോ വലിയ വർധന ഉൽപ്പാദനത്തിൽ. അപ്പൊ ഇതൊക്കെയാണ് പുരോഗതിയുടെ മാനദണ്ഡം എന്നുള്ള നിലയ്ക്ക് നമ്മൾ എടുത്താൽ കേരളം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. 13,000 വാഹനങ്ങളായിരുന്നു അത്രേ ആ കാലഘട്ടത്തിൽ കേരളത്തിലെ റോട്ട് കൂടി ഓടിയിരുന്നത്. ആ സമയത്ത് ഇപ്പോ 95 ലക്ഷം വാഹനങ്ങൾ കേരളത്തിലെ റോഡ് കൂടി ഓടുന്നുണ്ട്. അപ്പൊ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് മനുഷ്യ പുരോഗതിയുടെ ഒരു വളർച്ചയുടെ ചിഹ്നമായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ, അത്ര ആളുകൾക്ക് വാഹനം ഉണ്ടല്ലോ, സാമ്പത്തികമായി അതിനുള്ള കഴിവുണ്ടാവുണ്ടല്ലോ. അപ്പൊ 13,000 വാഹനങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് അന്നുണ്ടായിരുന്നിടത്ത് ഇപ്പൊ 95 ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയ പുരോഗതിയാണ്. ഇങ്ങനെയുള്ള ചില ഘടകങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ കേരളം വളരെ വളരെ പുരോഗമിച്ചിരിക്കുന്നു. പക്ഷേ ഇതിൽ ചെറിയ ഒരു ഇല്യൂഷൻ, ഒരു വിഭ്രാന്തി ഉണ്ടാക്കുന്ന ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ, ഈ ഉത്പാദനം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള ഒക്കെ ശരിയാണെങ്കിലും അതുപോലെ ശരാശരി പ്രതിശീർഷ വരുമാനം അത് അന്ന് വെറും 250 റുപ്യ ആയിരുന്നു. ഇപ്പം അത് 1.5 ലക്ഷമുണ്ട് എന്നാണ് പറയുന്നത്. 1.5 ലക്ഷം എന്ന് വെച്ചാൽ ഒരു ചുരുങ്ങിയത് മാസത്തിൽ 12,000 റുപ്യാണ്. പക്ഷെ ഇന്നത്തെ കേരളത്തിൽ മാസത്തിൽ 12,000 റുപ്യ വരുമാനമുള്ള ആളുകൾ ന്യൂനപക്ഷമാണോ ഭൂരിപക്ഷമാണോ എന്ന് ചോദിച്ചാൽ, പ്രവാസികൾ അയക്കുന്ന പണം കൊണ്ട് ഇവിടെ വളരെയധികം പ്രദർശനാത്മകത ഉണ്ടെന്ന് വെച്ചാലും, ഇവിടെയുള്ള ആളുകളുടെ വരുമാനം മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 12,000 റുപ്യ എല്ലാവർക്കും മാസം കിട്ടുന്നു എന്നല്ല ഇതിനർത്ഥം. വെറും 1,200 റുപ്യ കിട്ടുന്നവരെ ഒരു വലിയ സംഖ്യ ഉണ്ടാവും. അതേസമയത്ത് 1.5 ലക്ഷം അല്ല 5 ലക്ഷം കിട്ടുന്നവർ ഒരു വലിയ സംഖ്യ ഉണ്ടാവും. പ്രതിശീർഷ എന്ന് പറയുമ്പോൾ രണ്ടും കൂടി കൂട്ടിയിട്ടാണല്ലോ. അപ്പൊ ഈ ഇത്തരത്തിലുള്ള പ്രതിശീർഷ വരുമാന കണക്ക് അത് വളരെയധികം ഒരു വിഭ്രാന്തി ജനിപ്പിക്കുന്ന ഒന്നാണ്, പുരോഗതി ശരിയായി അളക്കുന്ന ഒന്ന് അല്ല. അത് പറയാതിരിക്കാൻ നിർത്തിയില്ല. പിന്നെ വേറൊന്ന്, ഇപ്പോൾ റോഡ് വികസിപ്പിക്കലാണ് വികസനം എന്നുണ്ടെങ്കിൽ ഒരുപാട് റോഡുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് തന്നെയാണോ വികസനം, അതോ മനുഷ്യരുടെ ജീവിത നിലവാരം വികസിക്കലാണോ വികസനം എന്ന് ചോദിച്ചാൽ, ഉപരിതലത്തിലുള്ള ഒരു വലിയ സംഖ്യയുടെ ജീവിതം നിലവാരം വളർന്നിട്ടുണ്ട്. താഴ്ന്ന തലത്തിൽ വലിയ ആദിവാസികളുടെ സമൂഹവും അതുപോലെ എത്രയോ ദരിദ്ര ജനങ്ങൾ, അവർ വളരെ കഷ്ടപ്പെട്ട് കഴിയുന്നവരുമുണ്ട്. അവർക്കൊരു പുരോഗതി കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഇത് കേരളത്തിൻ്റെ മൊത്തം വികസനത്തെ, മൊത്തം അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു മായികമായിട്ടുള്ള കണക്കാണ്. സ്ഥിതിവിവരക്കണക്ക് മാത്രം നോക്കിയാൽ കേരളം വളരെ വളരെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഈ ആർഭാടം എന്നുള്ളത് കേരളത്തിലെ ഏറ്റവും അധികം മറ്റു ദേശങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കേരളത്തിലാണ്. ഏറ്റവും അധികം സ്വർണം, ഏറ്റവും അധികം വിലപിടിച്ച വസ്ത്രങ്ങളുടെ ഉപയോഗം, അതുപോലെ ആഡംബര വസ്തുക്കളുടെ പ്രയോഗം, മറ്റ് അടുക്കള സാമാനങ്ങളായാലും അതുപോലുള്ള മറ്റ് പലതരത്തിലുള്ള സുഖഭോഗ വസ്തുക്കളായാലും അതിൻ്റെയൊക്കെ വലിയൊരു വിപണി കേരളത്തിലാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഭാഗം സമ്പന്നരാണ്, ഇതൊന്നുമില്ലാത്ത വേറൊരു വിഭാഗം അടിത്തട്ടിലുണ്ട് എന്നുള്ളത് പലപ്പോഴും അറിയപ്പെടാതെ പോകും. 20 ലക്ഷം
പ്രവാസികള് കേരളത്തിന് പുറത്തുപോയവര് അവരയക്കുന്ന പണം കൊണ്ടാണ് ഈ കാണുന്ന സകല ആർഭാടങ്ങൾ. ഇപ്പോ പെട്ടെന്ന് ഒരു നാള് ഈ ആ വരവ് അങ്ങോട്ട് ആ പ്രവാഹം നിന്നുന്നിരിക്കട്ടെ, വലിയൊരു പൊട്ടിത്തെറിയായിരിക്കും അത്. മുലപ്പെരിവിയാർ പൊട്ടിയൊഴുകണ പോലെയൊന്നും അതിനേക്കാൾ വലിയ ഒരു തകർച്ചയായിരിക്കും. വാസ്തവത്തിൽ കേരളത്തിലെ ഈ പ്രകടനം മുഴുവൻ ഇതൊക്കെ വിദേശികളയക്കുന്ന പണത്തിൻ്റെ ശക്തി കൊണ്ടാണ്. അതെപ്പം നിലയ്ക്കുന്നു, നിലച്ചൂടായില്ല. ചില സൂചനകളൊക്കെ ഉണ്ടല്ലോ, ചില രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകളെ പറഞ്ഞയക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അവരൊക്കെ തിരികെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ സ്ഥിതിയൊക്കെ മാറും. കേരളം പഴയ രീതിയിൽ നിന്ന് കുറച്ചും കൂടി പിന്നോക്കം പോകുന്നൊരവസ്ഥ വരും. അപ്പം അതാണ് അതിനെപ്പറ്റി സ്വതേ ഈ പുരോഗതിയെപ്പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം അതാണ്. പിന്നെ രാഷ്ട്രീയ തരത്തിലാണെങ്കിൽ ഒരു 50 കൊല്ലം അല്ലെങ്കിൽ 60 കൊല്ലം മുമ്പ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വന്ന കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള കേരളത്തിൽ എന്തെങ്കിലും നന്മ പുരോഗതി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ കർഷക ബന്ധവില്ലൊക്കെ കൊണ്ടുവന്നു എന്നുള്ളത് ശരിയാണ്, ജന്മിത്ത അവസാനിച്ചു. കർഷക ബന്ധവില്ല് കൊണ്ടുവന്നു എന്ന് വെച്ചത് സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം ഉയർന്നു എന്ന് പറയാൻ നിർത്തില്ല. അത്ത അവസ്ഥയിൽ 14 ലക്ഷം ഏക്കർ സ്ഥലത്ത് നെല്ല് കൃഷി പെട്ടെന്ന് ഇല്ലാണ്ടായി. എന്താന്ന് വെച്ചാൽ ഈ ജന്മിമാരുടെ ഈ കൃഷിനിലങ്ങളൊക്കെ പാട്ടക്കാരുടെ കൈവശമായി, പക്ഷെ കർഷകന്റെ കൈവശമായില്ല. കൃഷിഭൂമി കർഷകന്റെ കയ്യിൽ എത്തിയില്ല, പാട്ടക്കാരൻ്റെ കയ്യിൽ എത്തി. പാട്ടക്കാരൻ നിലം കൃഷി ചെയ്യുന്നില്ല, അപ്പം അയാളത് ഒന്നുകിൽ തരിശിടുക, അല്ലെങ്കിൽ അവിടെ കോൺക്രീറ്റ് വനങ്ങൾ ആവുക, അല്ലെങ്കിൽ ഇഷ്ടകക്കളങ്ങളാവുക. ഇങ്ങനെ ഉൽപാദനം, നെല്ലിൻ്റെ അല്ലെങ്കിൽ ധാന്യങ്ങളുടെ ഉൽപാദനം, പച്ചക്കറിയുടെ ഉൽപാദനം ഒക്കെ കുറഞ്ഞു കുറഞ്ഞു പോയതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ഇപ്പോൾ പച്ചക്കറിക്ക് വേണ്ടി നമ്മൾ തമിഴ്നാട്ടിനെ ആശ്രയിക്കണം, പച്ചക്കറിക്ക് വേണ്ടി എന്നുള്ള നില വന്നു. ഇപ്പോൾ തെക്ക് വടക്ക് നടക്കുന്ന 10-48 ലക്ഷം തൊഴിലില്ലാത്ത ആളുകളുണ്ട് കേരളത്തിൽ. അധ്വാനിക്കുന്നതൊക്കെ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ആളുകളാണ്. ഇതൊക്കെയാണ് ഒരു വൈരുദ്ധ്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഈ വൈരുദ്ധ്യങ്ങളെ കണക്കിലെടുക്കാതെ നമുക്കൊരു തരത്തിലും പുരോഗതിയെപ്പറ്റി സംസാരിക്കാൻ സാധ്യമല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.